കോങ്ങാട് എം എൽ എ കെ വി വിജയദാസ് അന്തരിച്ചു. 61 വയസ്സായിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിൽ കോവിഡാനന്തര ചികിത്സയിലായിരുന്നു. 2011 മുതൽ നിയമസഭയിൽ കോങ്ങാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. 1977 മുതൽ സിപിഎം അംഗമാണ്. മികച്ച സഹകാരിയും കർഷക നേതാവുമായിരുന്നു. പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ ആദ്യ പ്രസിഡന്റാണ്. വിശദാംശങ്ങൾ തൃശൂരിൽ നിന്ന് നിഖിൽ ഡേവിസ് നൽകും. നിഖിൽ, അദ്ദേഹം കോവിഡാനന്തര ചികിത്സയ്ക്കായി ആശുപത്രിയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കാജനകമായ സാഹചര്യങ്ങളായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമായി. എന്താണ് ആരോഗ്യനില വഷളാക്കിയതും മരണത്തിലേക്ക് നയിച്ചതും? ധന്യ, ഡിസംബർ 13 കെ വി വിജയദാസ് എം എൽ എ തൃശൂർ മുളങ്ങുത്താവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അന്ന് കോവിഡ് പോസിറ്റീവായി എന്ന ചികിത്സയ്ക്ക് വേണ്ടിയായിരുന്നു മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. പിന്നീട് കോവിഡ് രോഗം ഭേദമായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ശ്വാസകോശ രോഗവും ഹൃദ്രോഗവും അലട്ടിയിരുന്നു. ഇതിനിടയിലാണ് മസ്തിഷ്കാഘാതമുണ്ടായത്. തലച്ചോറിനുള്ളിൽ രക്തസ്രാവം ഉണ്ടാവുകയും അതിനൊരു ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ ശസ്ത്രക്രിയ വിജയകരമായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില കൂടുതൽ വഷളായി. ഇന്ന് വൈകിട്ടോടുകൂടിയാണ് കൂടുതൽ വഷളായത്. ബന്ധുക്കളെ വിവരമറിയിക്കുകയും മറ്റ് സഹപ്രവർത്തകരെല്ലാം വിവരമറിയിക്കുകയായിരുന്നു. 7:40 മെഡിക്കൽ ബോർഡ് ചേർന്ന് മരണം സ്ഥിരീകരിച്ചത്. മൃതദേഹം അല്പസമയത്തിനകം മോർച്ചറിയിലേക്ക് മാറ്റും. സിപിഎമ്മിൻ്റെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഇവിടെ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. നാളെ വെളുപ്പിന് 5 പാലക്കാട് കോങ്ങാടേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് പാർട്ടി പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. വിദഗ്ധരായ ഡോക്ടർമാർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വീണ്ടെടുക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തെ രക്ഷിക്കാനായില്ല. ശ്വാസകോശ രോഗവും മസ്തിഷ്കാഘാതവുമാണ് മരണകാരണം. ധന്യ. നിഖിൽ, ഈ കോവിഡ് ബാധിതനായതിനു ശേഷമാണോ അദ്ദേഹത്തെ കോവിഡ് ബാധിച്ചിട്ടാണോ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്? അതിനുശേഷമാണോ ഈ ശ്വാസകോശത്തിലും ഹൃദയത്തിലുമൊക്കെ അസുഖങ്ങൾ കണ്ടെത്തിയത്? അതോ ആ അസുഖത്തിന് ചികിത്സയിൽ ഇരിക്കുകയാണോ അദ്ദേഹത്തിന് കോവിഡ് ബാധിച്ചത്? ധന്യ, ഇവിടെ തൃശൂർ മുളങ്ങുന്നത്താവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അദ്ദേഹത്തെ കൊണ്ടുവരുമ്പോൾ കോവിഡ് പോസിറ്റീവായിരുന്നു. പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ പൂർണ്ണമായും അത് വിജയത്തിലെത്തുകയും കോവിഡ് നെഗറ്റീവ് ആവുകയും ചെയ്തു. പക്ഷേ പിന്നീടും അദ്ദേഹത്തിൻ്റെ ശ്വാസകോശ രോഗം പൂർണ്ണമായും മാറിയിരുന്നില്ല. അങ്ങനെ ശ്വാസകോശ രോഗത്തിന് വേണ്ടിയുള്ള ചികിത്സ മെഡിക്കൽ കോളേജിൽ തുടരുകയായിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ മസ്തിഷ്കാഘാതം ഉണ്ടായത്. അതിനെ തുടർന്നാണ് ശസ്ത്രക്രിയ നടത്തിയതും. പക്ഷേ വിചാരിച്ച പോലെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. കൂടുതൽ നില വഷളാവുകയായിരുന്നു. പ്രത്യേകിച്ച് തലച്ചോറിനുള്ളിൽ രക്തസ്രാവം രൂക്ഷമായി ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില കൂടുതൽ വഷളായത്. എല്ലാ ദിവസവും 2 വിദഗ്ധ ഡോക്ടർമാർ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വിലയിരുത്താനും എന്തൊക്കെ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ കഴിയും എന്നുള്ളത് എല്ലാം തന്നെ ഈ സിപിഎമ്മിന് തന്നെ, പാർട്ടിക്ക് തന്നെ വലിയൊരു നഷ്ടമാണ്. ജനപ്രതിനിധി എന്ന നിലയിലും നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലും വിജയദാസിന്റെ വിടവാങ്ങൽ, അദ്ദേഹത്തെക്കുറിച്ച് താങ്കൾ എങ്ങനെയാണ് ഈ സമയത്ത് ഓർക്കുന്നത്? തീർച്ചയായും ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്, വിശേഷിച്ചും പാലക്കാട് ജില്ലയിലെ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് ഒരു കനത്ത നഷ്ടം തന്നെയാണ് വിജയദാസിന്റെ വിയോഗം. ഇത് ആകസ്മികം തന്നെയായിരുന്നു ഈ വിയോഗം. 61 വയസ്സേ വിജയദാസിനായിട്ടുള്ളൂ. വളരെ ശരിക്കു പറഞ്ഞാൽ കോവിഡ് രോഗത്തിൽ നിന്ന് അദ്ദേഹം മുക്തനായിരുന്നു. പക്ഷേ കോവിഡ് രോഗത്തിനിടയിൽ തന്നെ പിടികൂടിയ ന്യൂമോണിയ രൂക്ഷമായി. അങ്ങനെയാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹത്തെ മാറ്റിയത്. ന്യൂമോണിയയ്ക്ക് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ അദ്ദേഹത്തിന് വളരെ രൂക്ഷമായിട്ടുള്ള മസ്തിഷ്ക ആഘാതമുണ്ടായി. വലിയ ചികിത്സയൊക്കെ ഡോക്ടർമാരൊക്കെ നല്ല നിലയിൽ ശ്രമിച്ചെങ്കിൽ പോലും ഈ മസ്തിഷ്ക ആഘാതത്തിൽ അവിടെ അടിഞ്ഞുകൂടിയ രക്തം നീക്കാൻ നടത്തിയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അദ്ദേഹം ബോധത്തിലേക്ക് തിരിച്ചു വരികയും ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്തില്ല. ഞങ്ങളുടെ ജില്ലയിലെ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാക്കളിൽ ഒരാളായിരുന്നു. വളരെ ചെറുപ്രായം മുതൽ പ്രസ്ഥാനത്തോടൊപ്പം ഉണ്ട്. അടിസ്ഥാന ജനവിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു കർഷകനായിരുന്നു. കർഷക കുടുംബത്തിലുള്ള ആളായിരുന്നു വിജയദാസ്. ഇപ്പോഴും കൃഷിക്കാരനാണ്. ഞങ്ങളുടെ കർഷക പ്രസ്ഥാനത്തിന്റെ ജില്ലയിലെ സെക്രട്ടറിയാണ്. ഒരു കേവലം പാർട്ടി പ്രവർത്തനത്തിന്റെ പുറത്ത് പാലക്കാട് ജില്ലയുടെ പൊതുവായിട്ടുള്ള വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന ജനപ്രതിനിധിയായിരുന്നു. പഞ്ചായത്തി രാജ് സംവിധാനം നിയമമായതിനെ തുടർന്ന് 95 നടന്ന തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിജയദാസായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെ ജില്ലയുടെ സമഗ്രമായിട്ടുള്ള വികസനത്തിനും പുരോഗതിക്കുമൊക്കെ വേണ്ടി വലിയ സംഭാവന നൽകിയിട്ടുള്ള ആളാണ്.
കർഷകരുടെ പാലക്കാട് ജില്ല കൃഷിക്കാരുടെ ഒരു ജില്ലയാണ് വാസ്തവത്തിൽ. ഇവിടുത്തെ കർഷക പ്രസ്ഥാനത്തിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. ജില്ലയിലെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ വളരെ സജീവമായിട്ട് ഉന്നയിക്കുന്നതിലും അത് പരിഹരിക്കുന്നതിനുമൊക്കെ വളരെ മുമ്പിൽ നിന്നു. വിശേഷിച്ചും സാധാരണ അടിസ്ഥാന ജനവിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ വലിയ നഷ്ടം ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജില്ലയ്ക്കാകെ ഒരു അപരിഹാര്യമായിട്ടുള്ള നഷ്ടമാണ് വിജയദാസിന്റെ വിയോഗം. പൂർണ്ണമായും 61 വയസ്സിൽ ഈ കാലത്ത് ഇങ്ങനെ ആകസ്മികമായിട്ട് മരിക്കുക എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും ഒരു അകാല നിര്യാണം തന്നെയാണ്. വളരെ വളരെ തീർച്ചയായിട്ടും ഒരു അകാല വിയോഗമാണ്. അതിൽ ഞങ്ങളുടെ പാർട്ടിക്ക് ഉള്ള ദുഃഖം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. വളരെ സങ്കടത്തോടു കൂടിയാണ് ഞങ്ങൾ ആ വാർത്ത കേട്ടത്. വളരെയധികം നന്ദി ശ്രീകൃഷ്ണദാസ്, അദ്ദേഹത്തെ പറ്റി ഓർമ്മിച്ചതിനും ഈ നല്ല വാക്കുകൾക്കും. പാലക്കാട് നിന്ന് ബിനോയ് രാജൻ ചേരുകയാണ്. ബിനോയ്, അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളൊക്കെ നാളെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് പൊതുദർശനത്തിനുള്ള തീരുമാനങ്ങളായിട്ടുണ്ട്. എവിടെയൊക്കെ ആയിരിക്കും പൊതുദർശനം? സംസ്കാര ചടങ്ങുകൾ എപ്പോഴായിരിക്കും? ധന്യ, പുതുശ്ശേരി ഏരിയ കമ്മിറ്റി അറിയിച്ചിരിക്കുന്ന വിവരപ്രകാരം നാളെ പുലർച്ചെ തന്നെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് പാലക്കാട് ഇലപ്പുള്ളിയിലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിക്കും. നമുക്ക് നൽകിയിരിക്കുന്ന സമയം ഇങ്ങനെയാണ്: രാവിലെ 7 മുതൽ 8 വരെ ഇലപ്പുള്ളിയിലെ വീട്ടിൽ തന്നെയാണ് പൊതുദർശനത്തിന് വെക്കുക. 8 മുതൽ 9 വരെ ഇലപ്പുള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പൊതുദർശനം വെക്കും. 9 മുതൽ 10 വരെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം വെക്കും. പിന്നീട് 11 ചന്ദ്രനഗർ വൈദ്യുതി ശ്മശാനത്തിലാണ് സംസ്കാരം എന്നുള്ളതാണ് കുടുംബത്തിന് വേണ്ടി പാർട്ടി ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. ജില്ലയിലെ 9 സംസ്ഥാന മുതിർന്ന നേതാക്കളെല്ലാം തന്നെ, പാർട്ടിയുടെ LDFന്റെ എല്ലാ മുതിർന്ന നേതാക്കളും തന്നെ ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ ഒരു അകാല മരണം, അതായത് ആരും ഇങ്ങനൊരു മരണം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നാൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം ഏറെ ആവശ്യമായിരുന്ന ഒരു സമയം കൂടിയായിരുന്നു. ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് അദ്ദേഹത്തിന് കോവിഡ് ബാധിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണെങ്കിൽ, അതായത് നവംബർ 26 അദ്ദേഹം കണ്ണാടി പഞ്ചായത്തിലെ 6 വാർഡിൽ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ, അല്ലെങ്കിൽ അവിടുത്തെ ഒരു യോഗത്തിൽ പങ്കെടുത്തു. 27 അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിക്കുന്നത്, നവംബർ 27. ഡിസംബർ 11 വരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ തന്നെ ചികിത്സയെ തുടർന്നു. പിന്നീടാണ് രോഗം മൂർച്ഛിച്ചതിനെ തുടർന്നാണ്, ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്നാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. പക്ഷേ കോവിഡ് മാറിയെങ്കിലും പിന്നീടുണ്ടായ മറ്റ് അസുഖങ്ങൾ അദ്ദേഹത്തെ വലിയ രീതിയിൽ അലട്ടുകയും അദ്ദേഹത്തിന്റെ ഈ ഇന്ന് നമുക്ക് പറഞ്ഞതുപോലെ ജീവൻ നഷ്ടമാകുന്നതിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു. പാർട്ടിക്കും ഒപ്പം തന്നെ പാലക്കാടിലെ കർഷക സമൂഹത്തിനും ഒരു വലിയ നഷ്ടമെന്ന് നമുക്ക് KV വിജയദാസിന്റെ ഈ ഒരു വിയോഗത്തിലൂടെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം ചെറുപ്പം തൊട്ടേ ഒരു കർഷക കുടുംബത്തിൽ നിന്ന് വന്നു, കർഷകനായിരുന്നു, ഒരു കർഷക തൊഴിലാളിയായിരുന്നു, കർഷകരോടൊപ്പമായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തിയും എല്ലാം ആ ഒരു മലയോര മേഖലയോടൊപ്പം തന്നെ ആയിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം മണ്ണാർക്കാടിനോട് ചേർന്ന് കിടക്കുന്ന കാഞ്ഞിരപ്പുഴ ഉൾപ്പെടുന്ന പ്രദേശമെല്ലാം ഈ കോങ്ങാട് മണ്ഡലത്തിലാണ്. അവിടെയുള്ള കർഷകരുടെ, കുടിയേറ്റക്കാരുടെ ഉൾപ്പെടെ വിഷയങ്ങളിൽ ഉൾപ്പെടെ ഇടപെടുന്നതിൽ ഒരു വലിയ പങ്ക് അദ്ദേഹം ഈ കഴിഞ്ഞ പൊതുജീവനത്തിൽ അദ്ദേഹത്തിന്റെ നിയമസഭ ആ ഒരു കാര്യങ്ങളിലെല്ലാം തന്നെ കൃത്യമായി നിർവഹിച്ചു എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.